നമസ്കാരം, ജി എസ് വി സ്പെഷ്യൽ എഡിഷനിലേക്ക് സ്വാഗതം. ഇത് മാഹി മഞ്ചക്കൽ ബോട്ട് ഹൗസ്. അധികൃതരുടെ അനാസ്ഥ കാരണം കാട് പിടിച്ച് പട്ടികളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമായി മാറിയിരിക്കുകയാണ് മഞ്ചക്കൽ പ്രദേശത്തെ ഈ ബോട്ട് ഹൗസ്. വലിയ പ്രതീക്ഷകളോടെയാണ് ദശകങ്ങൾക്ക് മുൻപ് പ്രകൃതി രമണീയമായ മനോഹരമായ തീരത്ത് ഈ ബോട്ട് ഹൗസ് പുതുച്ചേരി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് സ്ഥാപിച്ചത്. സ്പീഡ് ബോട്ടുകൾ, കയാക്ക്, വാട്ടർ സ്കൂട്ടർ, പെഡൽ ബോട്ടുകൾ, ബനാന റൈഡ് തുടങ്ങിയവ സർവീസ് നടത്തിയ ബോട്ട് ഹൗസാണ് ഇന്ന് നാശത്തിന്റെ വക്കിൽ എത്തി നിൽക്കുന്നത്. പി ടി ഡി സിയുടെ ഒരു കാന്റീൻ അടക്കം വിപുലമായ സൗകര്യത്തോടെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ബോട്ട് ഹൗസ് ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധർ കൈയടക്കി വച്ചിരിക്കുകയാണ്. നിലവിൽ 15 വർഷം പഴക്കമുള്ള 2 യന്ത്രവൽകൃത ബോട്ടുകളാണുള്ളത്. 2 കൂടി ഒരു ഡ്രൈവറും. ഇപ്പോൾ 4 സ്ഥിരം ജീവനക്കാരും 7 ടൂറിസ്റ്റ് ഗാർഡുകളും മാത്രമാണ് മാഹിയിലുള്ളത്. ടൂറിസം അധികൃതർ ആരും മഞ്ചക്കൽ ജലകേളി സമുച്ചയത്തിലേക്ക് ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടെ നിന്നാണ് മൂപ്പൻ സാഹിബിന്റെ കുന്നുവരെ 3 കിലോമീറ്ററോളം നീളമുള്ള പുഴയോര നടപ്പാത ആരംഭിക്കുന്നത്. ഒരാൾ പൊക്കത്തിൽ കുറ്റിക്കാടുകളും അതിനിടയിൽ ഇഴജീവികളും രാത്രികാലങ്ങളിൽ ഇരുളിന്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധരുമായി മുന്നോട്ടു പോകുന്ന ബോട്ട് ഹൗസാണ് ഇന്ന് നമുക്ക് മുൻപിൽ ഉള്ളത്. മുൻപ് കോമ്പൗണ്ടിനകത്തെ ഈ മണ്ഡപത്തിൽ വിവിധ പരിപാടികൾ അരങ്ങേറിയിരുന്നു. ഇപ്പോൾ അതും ഇല്ലാതായി. പി ടി ഡി സിയുടെ വാക്ക്വേയിൽ ഉണ്ടായിരുന്ന കാന്റീനും അടച്ചു പൂട്ടിയിരിക്കുകയാണ്. മാഹി പോലീസ് സ്റ്റേഷന്റെ പിറകിൽ വെച്ചാണ് ഇപ്പോൾ യാത്രക്കാരെ ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്നത്. ഇവിടെ നിന്നും കടലിൽ കിടക്കുന്ന വെള്ളിയാംകല്ലിലേക്ക് സാഹസിക ഉല്ലാസയാത്ര നടത്താൻ സർക്കാർ തീരുമാനിച്ചതായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. പുഴയുടെ എതിർഭാഗത്ത് ന്യൂമാഹി പഞ്ചായത്ത് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ ധ്യാനത്തിലിരുന്ന ചരിത്രമുറങ്ങുന്ന പാറക്കെട്ടുകൾ ഇന്ന് അവഗണനയുടെ കരുനിഴലിലാണ്. വൻ ടൂറിസം സാധ്യതകളുള്ള മയ്യഴിയിലെ ഏറ്റവും മനോഹരമായ തീരമാണ് അധികൃതരുടെ അനാസ്ഥയിലും അവഗണനയിലും കാട് കയറുന്നത്. ജി എസ് വി ന്യൂസിന് വേണ്ടി ക്യാമറമാൻ റിനീഷിനോടൊപ്പം ദേവനന്ദ മാഹി.